الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي، يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه يا سيدنا يا رسول الله، يا سيدنا يا حبيب الله، يا سيدنا يا رسول الله، يا سيدنا يا حبيب الله. الحمد لله مولى الخلق من آدم، ثم الصلاة على المختار في القدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. من تذكر جيران بذي ما زجت دم أنجرى من مبلة بدمي. أم هبت لهم تلقائك ومتي، وأو ما ظلبت في الماء من إظمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أيحسب سبعا الهبى منكتما بين منسجم منه ومكرم. لولا الهوى لم ترد دمعا على كلمي، ولا أرقت لذكر البعد والألم. فكيف تنكره بعد ما شهد به أهل الكرب للدمع والسقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
تلوجد حتي أبرات ووانا مثل البهار على هديك والآن من أمسى رطيب من أهوى فأرقني والحب يداري واللذات بالآلام يا نائمي في الهوى العذر مذيرة مني إليك ولو أنصفت لم تلومي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم عادتك هنيا ناصر مستتر عن العشاق ولا دائب منهزم ما خلت من نزهة لك لست أسماؤه إن المحب عن الأذان في صمام اتهمت نسيها الشيب في أذن والشيب أبعد في نسهم أن التهمي مولاي صلي وسلم داري من أبدا على حبيبك خير الخلق كلهم فإن أمرتي بسوء ما تأوى رشيب والهرم ولا أدت من الجميل قرا ضيفنا لما برأس غير مهتشم لو كنت أعلم أني ما أوقره كتمت سيرا بدا لمنه بالكتم مولي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ملي برد جماع من غبايتها كما يرد جماه الخيل باللجوم فلا ترم بالمآسي كسر شهوتها إن الطعام يقى بشهوة النهم والنفس كالطفلين تهمله شاب ألا هم برضاء وإن تفطمه ينفتم مولي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فاصرف هواها واحذر أن تولياه إن الهوى ما توى لا يسمي أو يسمي ورائها وهي في الأعمال صائمة وإن هي استهلت المرعى فلا تسمي كم حسنت لذة
للمرء قاتلة من حيث لم يدري أنس ما في دسمي. مولي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. وخشد سائس من جوع ومن شبع فرب مخمصة شر من التخم. واستفرغ الدمع من عين قد امتلأت من المحارم والزمهمية الندم. وخالف النفس وشيطان وأسهما وإنهما ما هضا كالنسها فتهمي. مولي مولاي صلي وسلم دائما أبدا الله على حبيبك خير الخلق كلهم. ولا تطع منهما خصما ولا حكما فأنت تعرف كيد الخصم والحكم. أستغفر الله من قول بلا أمل لقد نسبت به نسل الذي أقوم. Volunteer ശ്രദ്ധിക്കുക, ഈ ഗ്രൗണ്ടിന്റെ ഉള്ളിലേക്ക് ഒരു വാഹനം കടത്തരുത്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് لحضرة النبي مصطفى محمد صلى الله عليه وسلم. الفاتحة. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال. اللهم صل وسلم على رسولك سيدنا وحبيبنا وشفيعنا ومنجدنا ومرشدنا وهادينا جدي محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والمرسلين والصحابة أجمعين أهل البدريين والأحديين وسائر الصحابة والقرابة كلهم أجمعين رضوان الله تعالى عن كل واحد منهم يا رب العالمين. اللهم صم إلى حضرات خصوصا منهم الخلفاء الراشدين المهديين
والعلماء العاملين والمصنفين الصالحين والمحدثين والفقهاء خصوصا منهم إلى حضرات مشائخنا ومشائخ مشائخنا ثم إلى حضرات جميع أجدادنا في سلسلة الثقافية والشاذلية والسهروردية وسائر السلاسل أجمعين اللهم ثم إلى حضرة شيخنا وكتبنا مربينا ولينا الشيخ سيد شريف المدني الولالي قدس الله سره العزيز وإلى حضرة شيخنا وكتبنا مربينا السيد عبد الرحمن البخاري تاج العلماء قدس الله سره العزيز اللهم ثم إلى حضرة شيخنا وملادنا مربينا جدي السيد حسن الثقاف الإرمادي قدس الله سره وإلى حضرة الصوفي الشهيد الإرمادي وإلى حضرة عبد الرحمن الثقاف وإلى حضرة أبو بكر الثقاف وإلى حضرات جميع المؤمنين والمؤمنات زدهم فضلا على فضلهم لديك اللهم أفض علينا من فيولاتهم اللهم سلك بنا مسالك كراماتهم وأمدنا بمددهم وانصرنا بنصرهم يا خير الناصرين اللهم بحقهم وبجاههم وبمددهم وبكشفهم وبكراماتهم يسر عسيرنا وسهل أمورنا وفرج همومنا وقل حوائجنا واشف أمراضنا اللهم سكه أجسامنا اللهم اشف أمراضنا اللهم اشف أمراض أهالينا اللهم اشف أمراض من عانى في مهائدنا وفي مجالسنا اللهم اشف أمراض مرضانا يا شافي يا شافي لا شفاء إلا شفاءك لا يغادر سقما يا حي يا قيوم يا شافي يا شافي يا شافي الأسقام اللهم أد ديوننا وديونهم وفرج همومنا وهمومهم اللهم اكشف كروبنا وكروبهم اللهم دمر أعداءنا وأعداءهم يا قهار يا جبار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم وفقنا وفق أهلنا حج بيتك الحرم وزيارة روضة نبيك المصطفى محمد صلى الله عليه اللهم اجعل حجهم حجا مبرورا اللهم اجعل حجهم حجا مبرورا وسعيا مشكورا وذنبا مغفورا يا الله يا الله يا خير الناصرين ويا خير الحافظين آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين السلام عليكم ورحمة الله وبركاته الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد وبارك وسلم صلاة وسلاما عليك يا سيدي يا رسول الله صلى الله تعالى عليه وسلم ആദരവും ബഹുമാനവും നിറഞ്ഞ സയ്യിദ് അവർകൾ മറ്റ് ഷറഫുൽ ഉലമ ഷേഖുന അബ്ബാസ് ഉസ്താദ് മറ്റു പണ്ഡിതന്മാർ ഉമറ നേതാക്കൾ ഉമ്മപ്പെങ്ങന്മാർ സഹപ്രവർത്തകർ 2015 മെയ് 14 ശനിയാഴ്ച മഗരിബ് നിസ്കാരാനന്തരം സഖാഫിയ റാത്തീബ് മജ്ലിസിന്നി ഈ മണ്ണിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ആദൂർത്തങ്ങൾ തുടക്കം കുറിക്കുകയും ഇതോടനുബന്ധിച്ച് ഉയർന്ന പടിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ ചലിപ്പിക്കാൻ പറ്റുന്ന കോച്ചിംഗ് സെന്ററിനും
കല്യാണ മണ്ഡപത്തിനും ഇന്ത്യന്റെ മടിത്തട്ടിൽ ജനിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ച ഇന്ത്യ കണ്ട പണ്ഡിതന്മാരിൽ ഏറ്റവും തിളങ്ങിയ സുൽത്താനുൽ ഉലമ ഷെയ്ഖുന എ പി ഉസ്താദിൻ്റെ കയ്യിൽ ആ മഹത്തായ സ്ഥാപനക്ക് ശിലാകർമ്മം 2015 14 ശനിയാഴ്ച മഗ്‌രിബിന് ശേഷം നിർവഹിക്കുകയുണ്ടായി. ആ റാത്തീബോട് അനുബന്ധിച്ച് ഇത് മൂന്നാമത്തെ റാത്തീബാണ്. ഈ നാട്ടിൻ്റെ അഭിമാനവും തേജസ്സും ആഹ്ലാദവുമായ ഒരു മജ്‌ലിസാണ് ഇത്. നമ്മുടെ ബാഹ്യമായ രോഗങ്ങൾക്കുള്ള ചികിത്സയും ആധ്യാത്മിക ചൈതന്യത്തിന് വരി ഊന്നും കൂടിയാണ് ഈ മജ്‌ലിസ് ഉദ്ദേശിക്കുന്നത്. ഈ ലോകം ഒരു താത്കാലിക ജീവിതമാണ്. എപ്പോഴാണ്, ഏത് സമയത്താണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. നമ്മുടെ ശാശ്വതമായ ജീവിതമാണ് പരലോകം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെളിച്ചം, പ്രകാശം, ഈമാൻ അത് ശക്തിപ്പെടുത്താൻ, അതിലേക്ക് വരുന്ന പോരായ്മകൾ നീക്കാനാണ് ഈ മജ്‌ലിസ് ഉദ്ദേശിക്കുന്നത്. ഈ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് എല്ലാ മാസവും മഗരിബ് നിസ്കാരത്തിൻ്റെ നന്തരമാണ് നടക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ ഉമ്മപ്പെങ്ങന്മാർ, നിസ്കാരം ഒഴിച്ച് ഈ മജ്‌ലിസിൽ വരുന്നത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം താല്പര്യമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ അടുത്ത് ബടക്കബയിൽ നിന്ന് ഒരു സ്ഥലത്ത് ഒരു ഉന്നത ഉമറാഇൻ്റെ വരി ഗ്രഹപ്രവേശം പുരെ കൂടി ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ പോയപ്പോൾ പല ആൾക്കാരും തങ്ങളെ സന്ദർശിച്ചു. ആ കൂട്ടത്തിൽ ഭൗതിക മേഖലകളുടെ പാശ്ചാത്യ ഡ്രസ്സുകൾ അണഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ചിന്താഗതികൾക്ക് ഒരു വെളിച്ചം വേണമെന്നൊരു ഉദ്ദേശത്തിൽ തങ്ങളെ മുമ്പിൽ ഹാജരായപ്പോൾ തങ്ങളെ അവിടുത്തെ ആൾക്കാർ പരിചയപ്പെടുത്തി, ഇയാൾ ഇന്ന ആളാണ്, ഇയാളെ പേര് ഇന്നതാണ്. തങ്ങ ഒറ്റ വാക്ക് ചോദിച്ചു, മോനെ നിന്റെ പേരെന്ത്? പേര് മുഹമ്മദോ അബൂബക്കറോ അഷ്റഫ്? അദ്ദേഹം പറഞ്ഞു. ഉടനെ തങ്ങൾ ചോദിച്ചത് നീ സുബഹി നിസ്കരിച്ചിട്ടുണ്ടോ എന്നാണ്. അദ്ദേഹം ഒരു സൈക്കിളിന് വീണ കളിയാണ് കളിച്ചത്. കാരണം നിസ്കരിച്ചു എന്ന് പറയാൻ പറ്റാത്ത ഒരു പ്രകൃതിയാണ് അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. നിസ്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചിട്ടില്ല എന്ന് പറയാൻ സാക്ഷികളുമുണ്ട്. തങ്ങൾ കൈകൊടുത്തു പറഞ്ഞത് ഇനി മുതൽ നിസ്കാരം കൊലാക്കാതെ ദായിമായി ക്രിസ്ത്യനിഷ്ഠയോടുകൂടെ നിസ്കാരം നിസ്കരിക്കണമെന്നാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ ഉമ്മ പെങ്ങന്മാരെ, ഈ മജ്‌ലിസിലേക്ക് കടന്നു വരുമ്പോൾ മഗ്‌രിബ് നിസ്കാരം അടക്കമുള്ള എല്ലാ നിസ്കാരങ്ങളും കലാഗ് ചെയ്യാതെ കൃത്യനിഷ്ഠയോടുകൂടെ നിസ്കരിക്കണമെന്നും, ഈ മജ്‌ലിസിലേക്ക് കടന്നു വരുമ്പോൾ മഗ്‌രിബ് നിസ്കാരം കലായതിൻ്റെ പേരിൽ ഈ മജ്‌ലിസിനെ അവഹേളിക്കാനോ ആക്ഷേപിക്കാനോ ഒരു വഴി നിങ്ങൾ ഒരുക്കി കൊടുക്കരുതെന്ന് ഈ മജ്‌ലിസിൻ്റെ പേരിൽ നിങ്ങളെ ഞാൻ ഉണർത്തുന്നു. അതുകൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ നിസ്കരിക്കാനുള്ള സൗകര്യമുള്ളതുകൊണ്ട് മഗ്‌രിബ് നിസ്കാരം നന്തരമേ ഈ മജ്‌ലിസിലേക്ക് വരാവൂ. മറ്റ് നമ്മുടെ സഹോദരന്മാർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. നിസ്കരിക്കാത്തവരെ നിസ്കരിപ്പിക്കാനും നന്മകളുടെ പാതയിൽ ചലിക്കാത്തവരെ ചലിപ്പിക്കാനും നന്മയുടെ പൂന്താവിലേക്കാണ് ജനങ്ങളെ ഊന്നിക്കൊണ്ടുപോകുന്ന ഒരു മജ്‌ലിസ് എന്നല്ലാതെ മറ്റ് ഭൗതികമായ ലക്ഷ്യം ഒന്നും ഇതിലില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തെ സംസ്കരിച്ചെടുക്കാനുള്ളൊരു ഉദ്ദേശമാണ് ഈ മജ്‌ലിസിനുള്ളത്. അല്ലാണ്ട് ഇത്രയും പാരമ്പര്യമുള്ള റാത്തീബ് മജ്‌ലിസ് അടക്കം പാരമ്പര്യമുണ്ട്, അങ്ങനെയുള്ള മജ്‌ലിസുകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ആധ്യാത്മികമായ ചൈതന്യത്തിന് ഒരു ശക്തി കിട്ടാനും ആവേശം കിട്ടാനും നമ്മുടെ തെറ്റുകുറ്റങ്ങൾ കഴുകി ശുദ്ധിയാക്കി പരലോക ജീവിതത്തിലേക്ക് പോകാനുള്ളൊരു വഴിയാണെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതൽ നീട്ടാൻ പോകുന്നില്ല. കാരണം ബഹുമാനപ്പെട്ട നമ്മുടെ ഷെയ്ഖുന അബ്ബാസ് ഉസ്താദിൻ്റെ ആരോഗ്യം ആഫിയത്ത് കുറവാണ്. അതുകൊണ്ട് ചുരുക്കുന്നു, നാളെ രാവിലെ കൃത്യം 10 മണിക്ക് നമ്മുടെ പെണ്ണുങ്ങൾക്കൊരു സന്തോഷ വാർത്തയാണ്. സ്ത്രീകളെ കൊണ്ട് തന്നെ സ്ത്രീകൾക്കൊരു ക്ലാസ് ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ കൃത്യം 10 മണി മുതൽ 1 മണി വരെ ഈ മജ്‌ലിസിൻ്റെ ഉള്ളിൽ വെച്ച് നടക്കുന്നു. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മ പെങ്ങന്മാരും എൻ്റെ സഹോദരന്മാരും അവരുടെ വീട്ടിൻ്റെ പെണ്ണുങ്ങളെ ഈ ക്ലാസ്സിലേക്ക് അയക്കണമെന്ന് അപേക്ഷിക്കുന്നു. കുട്ടികളോ വരാൻ പാടില്ല, പെണ്ണുങ്ങൾ മാത്രം.
ദീനിയായ ക്ലാസ്സാണ് ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂർ. ഇൻഷാ അല്ലാ നമുക്ക് ഒരു പക്ഷേ ആ പഠനമുണ്ടെങ്കിൽ അതിനെ റീകണ്ടീഷൻ ആക്കാൻ, അതിന് കൂടുതൽ ആവേശം പകരാൻ, വോൾട്ടേജ് പകരാൻ ആ ക്ലാസ് നമുക്ക് ആവശ്യമാകും. അതുകൊണ്ട് നാളെ 10 മണി മുതൽ 1 മണി വരെ ഉച്ചയ്ക്ക് നടക്കുന്ന ആ ക്ലാസ്സിൽ എല്ലാ പെങ്ങന്മാരും ഉമ്മ പെങ്ങന്മാരും എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു. പുരുഷന്മാർക്കും കുട്ടികൾക്കും അവകാശമില്ല. ഒരു പക്ഷേ പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടുവരുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ അവർ പുറത്ത് ഇരിക്കാവുന്നതാണ്. പിന്നെ ബഹുമാനപ്പെട്ട തങ്ങളെ സന്ദർശനം ഇൻഷാ അല്ലാ അടുത്ത മാസം 3rd തിങ്കളാഴ്ച. അതിൻ്റെ ഇടയിൽ തങ്ങൾ ഇവിടെ ഇല്ല, വിദേശത്ത് പോകുന്നു. അടുത്ത നമ്മുടെ മജ്ലിസ് ഇൻഷാ അല്ലാ 14th മഗ്‌രിബിൻ്റെ ശേഷം. പിന്നെ സ്ത്രീകൾക്ക് നേർച്ച നൽകാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ കൗണ്ടർ സ്ത്രീകളെ കൊണ്ട് തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും അവരെ ഉദ്ദേശം, അവരെ ആഗ്രഹം, അവരുടെ നന്മൻ്റെ വഴികൾ പൂർത്തിയായി കിട്ടാൻ വേണ്ടി, സദുദ്ദേശം പൂർത്തിയായി കിട്ടാൻ വേണ്ടി കൗണ്ടറിൽ നേർച്ച നൽകി സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. മറ്റ് പുരുഷന്മാർക്ക് തൊട്ടടുത്ത മജ്ലിസിൻ്റെ ഇറച്ചിയോ അരിയോ മറ്റു കൊടുക്കാനുള്ളതും ഇന്നലെ കഴിഞ്ഞ മജ്ലിസിൽ എഴുതിയ ചെയറ് മറ്റു കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കാനുണ്ടെങ്കിൽ അത് പുരുഷന്മാരുടെ കൗണ്ടറായി ബന്ധപ്പെടണമെന്ന് അപേക്ഷിക്കുന്നു. ബന്ധപ്പെട്ട റെസിപ്റ്റ് വാങ്ങണമെന്നും അപേക്ഷിക്കുന്നു. നമ്മുടെ ഈ മജ്ലിസ് റാത്തീബ് മജ്ലിസും അതോടൊപ്പം സ്ത്രീകൾ നേർച്ചൻ്റെ പണം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുള്ള ഹാളിൻ്റെ ഉള്ളിൽ പെണ്ണുകൾ അതിന് കാത്തിരിക്കുന്നു. അവരെ കയ്യിൽ കൊടുത്ത് റെസിപ്റ്റ് വാങ്ങണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ റാത്തീബിൻ്റെ മജ്ലിസ്, ദിക്റിൻ്റെ മജ്ലിസ്, സ്വലാത്തിൻ്റെ മജ്ലിസ്, ഇൽമിൻ്റെ മജ്ലിസ്, ദുആഇൻ്റെ മജ്ലിസ്, ഒരുപാട് മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന മജ്ലിസാണ്. അതോടൊപ്പം താജുൽ ഉലമാൻ്റെ ശേഷം നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് പൊസോട്ട് തങ്ങളുടെ അനുസ്മരണ കൂടിയാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ്, നമുക്കറിയാം ഉള്ളാളത്ത് വെച്ചിട്ട് ഭൂരിപക്ഷമില്ലാത്ത ന്യൂനപക്ഷത്തിന് അധികാരം കൈയാളി ബഹുമാനപ്പെട്ട സയ്യിദ് താജുൽ ഉലമ തങ്ങൾ. അതുമായി ഭൂരിപക്ഷമുള്ള ആൾക്കാർ എതിർക്കുകയും അതോടുകൂടെ വിഷമം പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അത്ര കൂട്ടക്കാരെ വിളിച്ചിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ് പൊസോട്ട് തങ്ങളുടെ കാളി ഹൗസിൽ ചേർന്നൊരു മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട പൊസോട്ട് തങ്ങളൊരു വാക്ക് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ അനുസ്മരണയും കൂടിയാണ്. താജുൽ ഉലമാ വാക്ക് പറയുന്നു, എ പി ഉസ്താദ് ഒരു വാക്ക് പറയുന്നു, സുൽത്താനുൽ ഉലമാ ഒരു വാക്ക് പറയുന്നു, നിങ്ങൾ ഏത് വാക്കിനാണ് മുൻതൂക്കം നൽകുന്നത് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് പൊസോട്ട് തങ്ങൾ ചോദിച്ചു. ആരും ഒരക്ഷരം ഉണ്ടില്ല. കാരണം ഒരു മുഖത്ത് രണ്ട് കണ്ണുള്ളതുപോലെയാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമാ തങ്ങളും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ ഉസ്താദും. 5-10 കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട പൊസോട്ടങ്ങൾ പറഞ്ഞു, താജുൽ ഉലമാനെ വാക്കെന്നാണ് ഭാരമുള്ളത്, ഘനമുള്ളത്. ഭൂരിപക്ഷമില്ലാതെ ന്യൂനപക്ഷത്തിലുള്ള ഒരു വ്യക്തിക്ക് 6 അവധിയിൽ അധികാരം കൊടുത്തത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സുപ്രീം കോടതിയുടെ ജഡ്ജാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഈ മണ്ണിൽ ഒരു ഉമ്മ പെറ്റ മോനില്ല എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് പൊസോട്ടങ്ങൾ പറഞ്ഞു. ആ പറച്ചലിന്റെ ഗാംഭീര്യം മനസ്സിലാക്കണം. 6 ന്യൂനപക്ഷമായ വ്യക്തിക്ക്, ഭൂരിപക്ഷമില്ലാത്ത ഒരു വ്യക്തിക്ക് 6 അധികാരം കയ്യാളി, അതിനെ ചോദ്യം ചെയ്യാൻ ഒരൊറ്റ വ്യക്തിയുമില്ല. ഇൻഷാ അല്ലാ നിങ്ങൾ കാത്തിരിക്കൂ, 6 മുമ്പ് വന്നു അദ്ദേഹം രാജിവെക്കും, അതല്ലെങ്കിൽ മാനസികമായ വിഷമത്തിൽ അദ്ദേഹം ആ സീറ്റിൽ നിന്ന് മാറി നിൽക്കും. ഇങ്ങനെ ഒരു 4-5 വിഷയങ്ങൾ പറഞ്ഞു, ജനസമൂഹത്തെ അത്ഭുതപ്പെടുത്തി. അതിന് വേണ്ടി സ്വഹാബത്തിൻ്റെയും ഹദീസും ഒക്കെ ചരിത്രം പറഞ്ഞു, സമൂഹത്തിൻ്റെ മനസ്സിനുള്ള വേദനകൾ മാറ്റി. എന്നിട്ട് പറയുന്നു, വന്നോ മരിക്കും, അല്ലെങ്കിൽ മാനസികമായ രോഗം സംബന്ധിക്കും, അല്ലെങ്കിൽ രാജിവെക്കും. റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ട് താജുൽ ഉലമ കയ്യാളിയ അധികാരം 4 ബെല്ലടിച്ചു. സുപ്രീം കോടതിയുടെ ജഡ്ജിൻ്റെ വാക്കിന് ബെല്ലടിക്കുകയും ശേഷൻ കോടതിയുടെ ജഡ്ജി ബഹുമാനപ്പെട്ട പൊസോട്ടങ്ങൾ വ്യാഖ്യാനിച്ച വ്യാഖ്യാനം 6 മുമ്പ് 4 വരുമ്പോൾ അദ്ദേഹം രാജിവെച്ചു. ഇതാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമാന്റെ ഓരോ വാക്കിൻ്റെയും ഗഹനം, അർത്ഥഗാംഭീര്യം മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട പൊസോട്ടങ്ങൾ അത് സദസ്സിൽ വ്യാഖ്യാനിച്ച് പ്രവർത്തകർക്കുള്ള എല്ലാ മനസ്സിൻ്റെ വിഷമങ്ങളും തുടച്ചു മാറ്റിയ ബഹുമാനപ്പെട്ട പൊസോട്ടങ്ങൾ നമുക്ക് വലിയൊരു നഷ്ടമാണ്.
താജുലുലമ ഖദ്ദസല്ലാഹു തആല സിർഹുൽ അസീസ് തങ്ങളെ വഫാത്തിന് ശേഷം അല്പെങ്കിലും സമാധാനിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു ബഹുമാനപ്പെട്ട പൊസോടത്തങ്ങൾ. ആ പൊസോടത്തങ്ങളടക്കം എം എ ഉസ്താദ് നൂറുലമ്മ എം എ ഉസ്താദ് അടക്കം നമുക്ക് നമ്മിൽ നിന്ന് വിട പറഞ്ഞത് നമുക്ക് വലിയ ഒരു നഷ്ടമാണ്. ആ നഷ്ടം പരിഹരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഒരു അനുസ്മരണ വേദിയും കൂടിയാണ് ഇത് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, നാം ഈ മഹത്തായ മജ്ലിസ് യജു പാർക്ക്, ഇത് ഈ നാട്ടിൻ്റെയും ഈ ചുറ്റുഭാഗത്തിൻ്റെയും മുസ്ലിം സമൂഹത്തിൻ്റെയും പുരോഗമനത്തിൻ്റെ ഒരു വഴിയാണ്. ഇതിൻ്റെ ഈ മജ്ലിസിൻ്റെ എല്ലാ പ്രചാരകരായി നിങ്ങൾ മാറണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. വിശേഷമായ അനൗൺസോ പത്രത്തിലോ ഒരു നിലക്കും ഒരു റിപ്പോർട്ട് കൊടുക്കാതെ കേവലം ഒരു 10 നോട്ടീസ് അടിച്ചിട്ട് മാത്രം ഒരു 10 പള്ളിയിൽ വിതരണം ചെയ്തിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൻ്റെയും പുരോഗമനത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ പ്രചാരകരായി മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ മഹത്തായ മജ്ലിസിൻ്റെ നിയന്ത്രണം നിയന്ത്രിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അഷ്റഫ് അസ്സഖാഫ് അൽ മദനി ആദൂർ തങ്ങളാണ്. അവരിലേക്ക് ഈ മഹത്തായ മജ്ലിസ് ഇരുകൈയിലേക്ക് ഏൽപ്പിച്ച് ബഹുമാനപ്പെട്ടവരെ നമ്മുടെ ഈ മുടിപ്പുഴിൽ മുളച്ചു നിൽക്കുന്ന സുന്നി കോഓർഡിനേഷൻ കമ്മിറ്റി, അതിൻ്റെ കീഴിലൊതുങ്ങുന്ന SSJ, SYS, SJM, SJM, SSF അടക്കമുള്ള എല്ലാ സംഘടനയ്ക്ക് വേണ്ടിയും ഈ മജ്ലിസിന് വേണ്ടിയും ഹൃദയ നിറഞ്ഞ സ്വാഗതം ഞാൻ ഓതുന്നു. ഈ മഹത്തായ മജ്ലിസിൽ ഉത്ബോധനം നടത്തുന്നത് നമുക്ക് കർണാടകയിൽ അഭിമാനമായ മഞ്ഞനാടിൻ്റെ മണ്ണിൽ തല ഉയർത്തി നിൽക്കുന്ന അൽ മദീന എന്ന് പറയുന്ന കർണാടകൻ്റെ മർക്കസ്, ഇന്ന് തന്നെ എല്ലാവരും വിശേഷിക്കപ്പെടുന്ന നമ്മുടെ ഈ മഹലിൻ്റെ ഉപകാലിയും കൂടിയുമായ ബഹുമാനപ്പെട്ട നമ്മുടെ അഭിമാനവും ആവേശവുമായ ഷെയ്ഖുന ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദ് ആണ് ഈ മഹത്തായ പരിപാടിയെ ഉത്ബോധനം ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർക്ക് ആരോഗ്യം രാഹത്തില്ല. എല്ലാവരും നിങ്ങൾ ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് സദാസമയം നിങ്ങൾ ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ ബഹുമാനപ്പെട്ടവർക്ക് നമ്മുടെ മുടിപ്പൂടെ മുടിപ്പ് സുന്നി കോഓർഡിനേഷൻ കമ്മിറ്റിയും ഈ മജ്ലിസിൻ്റെ വകയായി ഹൃദയ നിറഞ്ഞ സ്വാഗതം ഓതുന്നു. ഈ മഹത്തായ മജ്ലിസിന് വേണ്ടി ഓടി ചാടി പ്രവൃത്തി നടക്കുന്ന ബഹുമാനപ്പെട്ട SK അബ്ദുൽ ഖാദർ ഹാജി സമ്പർത്തോട്ട, മുഹമ്മദ് ഷാലിമാർ, അതുപോലെ തന്നെ ബഷീർ കുർനാട്, ബഷീർ സിറ്റി പാൻസി അടക്കമുള്ള നമ്മുടെ ഹജ്ജിന് പോയ ബഹുമാനപ്പെട്ട മുഹമ്മദ് പുരുഷങ്കോടി, കായിഞ്ച, ഉപ്പള, അള്ളാഹു സുബ്ഹാനത്താലയുടെ യാത്ര അവരുടെ ഹജ്ജുംറ കബൂൽ ചെയ്യുമാരാവട്ടെ. ഒരു തടസ്സങ്ങളില്ലാതെ പരിപൂർണ കാമിലായ ഹജ്ജുംറ നിറവേറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. അവർ നിരന്തരം ഈ മജ്ലിസുമായി തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മജ്ലിസിൻ്റെ മറ്റ് പ്രവർത്തകരായ സിദ്ദീഖ് സഖാഫി മൂണൂർ, ജമാലുദ്ദീൻ സഖാഫി, ഹക്കീം ബാത്തൂർ അടക്കമുള്ള എല്ലാ പ്രവർത്തകരെയും ആരെങ്കിലും പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ച് എല്ലാവർക്കും, അതുപോലെ തന്നെ മീഡിയ KSOCR മദനി, അതുപോലെ തന്നെ പത്രപ്രവർത്തകനായ ബഹുമാനപ്പെട്ട ബഷീർ കൽക്കട്ട അടക്കമുള്ള ഇതിന് വേണ്ടി സഹകരിച്ച സഹായിച്ച പുഞ്ചിരിച്ച ഓടിയ നടന്ന എല്ലാ നിലക്കും ഇവിടെ ചേരടക്കം തന്ന് ഏത് നിലക്ക് ആരെല്ലാം സഹകരിച്ചിട്ടുണ്ടോ എല്ലാവർക്കും ഒറ്റവാക്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ദീർഘായുസ് ആഫിയത്ത് ആരോഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹൃദയ നിറഞ്ഞ സ്വാഗതം ഓതിക്കൊണ്ടു എൻ്റെ വാക്കിന് ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. കൂട്ടത്തിൽ MB അബൂബക്കർ സഖാഫി, അബ്ബുച്ച കുർനാട്, പിന്നെ SYS സെൻറ്റർ ജനറൽ സെക്രട്ടറി ബാബഹാജി നടുപദവ അടക്കമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാവരെയും ഈ സന്ദർഭത്തിൽ അവർക്ക് സന്തോഷം അറിയിച്ച് സ്വാഗതം.